ഇന്ന് പതിവില്ലാണ്ട് ഗംഗാധരന്റെ ബോട്ടാണല്ലോ ആദ്യം വരണത്. അത്രയും കുറെ കാര്യങ്ങൾ അറിഞ്ഞപ്പം കുറെ പ്രശ്നങ്ങൾ നടന്നിരുന്നു, കുറെ കാര്യങ്ങൾ ഒരു ബാഹ്യ ഇടപെടൽ നടന്നിരുന്നു. കുറെ ഞാൻ ബാഹ്യ ഇടപെടൽ എവിടെയാണ്? ഏഷ്യാനെറ്റിൽ നടക്കും, എല്ലായിടത്തും വലിയ തലത്തിലൊക്കെ നടന്നിരുന്നു. മന്ത്രി ഏഷ്യാനെറ്റിലും മന്ത്രി മന്ത്രി തലത്തിൽ വരെ നടന്നിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പേരൊന്നും ചോദിക്കരുത്, അത്രേ മാത്രം, ജസ്റ്റ് ഒരു സൂചന മാത്രം. എന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല മോനെ. അഖില് പറയുന്ന ഒരാളാണ്, അല്ല അത് പറയാതെ പോകുന്നതല്ല മോശം. അങ്ങോട്ട് കുരുങ്ങു മീനെ. അഖിലിന് എന്തും തന്റെയോട് ഉള്ള ആളെന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ തോന്നിയിരുന്നെങ്കിൽ ഞാൻ പറഞ്ഞു എന്തും പറയാൻ തന്റെയോട് ഉള്ള ആളെന്നാണ്. അതല്ല, ആ തന്റെയാണ്, അതിന്റെ അതിന്റെ ആവശ്യം. ദശമൂലം നിങ്ങൾ എന്തിനാണ് പേടിക്കുന്നത്? ധൈര്യമായിട്ടിരിക്കണം. ഞാൻ ചത്തുപോയാൽ എന്റെ പിള്ളേർക്ക് നീ ചെലവ് കൊടുക്കൂടാ. അതെ, വെറുതെ ധൈര്യം തന്നെ ആളെ കൊല്ലാൻ നോക്കാ. പറയുമ്പോ പറഞ്ഞു പോണല്ലേ ഏറ്റവും നല്ലത്. മന്ത്രി വരെ ഇടപെട്ട്, ഏഷ്യാനെറ്റിൽ വരെ ഇടപെട്ട് അഖിലിനെ തോൽപ്പിക്കാം. അത് വിടണം, നമുക്ക് ഇനി അടുത്ത പരിപാടിയിൽ അടുത്ത കൊട്ടാരക്കര ഏരിയെന്നുള്ള മന്ത്രി ആയിരിക്കും. ഒരു വിഷയം വരുന്നു, വൈറലാവുന്നു, ബിഗ് ബോസിലെ തന്നെ മറ്റൊരു താരവുമായി ബന്ധപ്പെട്ട് ഞാൻ കുറച്ച് ക്ലാഷ് സോഷ്യൽ മീഡിയ നടക്കും. മറ്റൊരു താരം റോബിനുമായിട്ട്. എന്തിനാടാ ചെക്കനെ വെറുതെ ഇട്ട് മൂപ്പിക്കണത്? അപ്പൊ റോറിംഗ് വാരിയർ എന്ന് ഞാൻ തമാശക്ക് പിന്നീട് പറയുകയും ചെയ്തു. ഇംഗ്ലീഷിൽ പറഞ്ഞാൽ കുഴപ്പമില്ല. ഈ കുറെ പ്രഡിഷൻ ലിസ്റ്റുകളിൽ അഖിൽമാരെ അടുത്തവണ ബിഗ് ബോസിൽ ഉണ്ടാകും. അപ്പം സോഷ്യൽ മീഡിയയിൽ പ്രഡിഷൻ ലിസ്റ്റ് ഒക്കെ ഞാൻ നോക്കുമ്പോഴത്തേക്ക് അടി ഫുൾ കമന്റ്. യവൻ കയറി കഴിഞ്ഞാൽ ഇവനെ ഫസ്റ്റ് ആഴ്ച പോയക്കണം, മറ്റേതാ മറിച്ചതാ മാടെ കൂടെ ഫുള്ള് തെറി കൊടു തെറി. അപ്പൊ എനിക്ക് ഭയങ്കര വാശിയായി. ഒരു വാട്ടി മുടിവ് പണിട്ടണ്ണാ. ഞാൻ സത്യം പറയാലോ, എനിക്ക് ആദ്യമൊന്നും അത്ര ഇഷ്ടമൊന്നും ഇല്ലായിരുന്നു. ആ ഉള്ള കാര്യം സത്യമായിരുന്നു. ഉള്ള കാര്യം സത്യമായിരുന്നു. പക്ഷെ പിന്നീട് ബിഗ് ബോസ് ഇങ്ങനെ കണ്ട് കണ്ട് തുടങ്ങിയപ്പോഴാണ് ഓ കൊള്ളാലോ, ഇങ്ങനെ കണ്ടന്റ് ഉണ്ടാക്കാൻ ഇങ്ങനെ നന്നായിട്ട് അറിയാലോ. മോശമല്ല കിട്ടി. തുടക്കത്തിൽ മാത്രം ഞാൻ വഴക്കായിരുന്നു. അതാ ഞാൻ പറഞ്ഞു, തുടക്കത്തിൽ എനിക്ക് അത്ര ഇഷ്ടമല്ലായിരുന്നു. എന്നെ ഇങ്ങനെ പറയുന്നതാണ് നിങ്ങൾക്ക് സന്തോഷം? ഇതിപ്പോ പുതിയ സംഭവം. ഫോൺ കിട്ടിയ ആദ്യം ചെയ്ത എന്തായിരുന്നു? ആദ്യം സ്വിച്ച് ഓൺ ചെയ്തു. ഒരു സെക്കൻഡ്, ഈ ഫോൺ അങ്ങ് മാറ്റി വെക്കാം. ആ ഫോൺ കൊടുക്കണ്ടായിരുന്നു. അതിനകത്ത് എന്തൊക്കെ ഉണ്ടെന്നൊക്കെ ചോദിക്കായിരുന്നു. അത് വേണ്ടൊക്കെയുണ്ട്. ഇന്നിട്ടേക്കുന്നതിന് മൊത്തത്തിൽ എത്ര രൂപ വരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ? അതൊരു വട്ടി കേസാ. നീ ഞങ്ങള് പ്രോഗ്രാമിന് അഖിൽ സാറിനെ കാണാൻ വേണ്ടിയിട്ട് വന്നാണ്. വീണേ കാണണ്ടായിരുന്നല്ലേ. എനിക്കൊരു കാര്യം മനസ്സിലായി, നിങ്ങൾക്ക് ആർക്കും എന്നോട് ഒരു സ്നേഹവും ഇല്ല. കൊള്ളാമെന്ന് ആങ്കറെ വിളിയടേ. ചെറുതായിട്ട് വല്ലതും തോന്നുന്നുണ്ടോ? ഏ ഇല്ല, അടിക്കാതെ അടിക്കണം. വീണ ഇരിക്കുന്നവനൊന്ന് ചോദിച്ചു മേടിച്ചതാ സാറെ. എല്ലാം നിന്റെ വിധിയാണെന്ന് കരുതി സമാധാനിക്കണം. ഈ സ്പൈഡർമാനൊക്കെ സമ്മതിക്കണം.